ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഉനേസ് വലിയറ ഫിഷിംഗ് കേരള ബൈ ഉനേസ് വലിയറയുടെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ ഗപ്പികൾക്ക് വേണ്ടി ഞങ്ങൾ ലൈവ് ഫുഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടി വീടിൻ്റെ പുറത്ത് കുറച്ച് വെള്ളം, ചെറിയ പാത്രങ്ങളിൽ വെള്ളം എടുത്ത് വെച്ചിരിക്കുന്നു. ഇന്ന് പോയി നോക്കിയപ്പോൾ അതിൽ നിറയെ കൂത്താടികൾ വന്നിട്ടുണ്ട്. അതായത് കൊതുക് മുട്ടയിട്ട് കൂത്താടികളായിട്ടുണ്ട് അവ. അപ്പോൾ ഞങ്ങളിന്ന് എടുത്ത് ഗപ്പികൾക്ക് കൊടുക്കുന്ന വീഡിയോസാണ് ഇന്ന് ഞങ്ങൾ കാണിച്ചു തരുന്നത്. കണ്ടില്ലേ, നിറയെ കൂത്താടികൾ ഉണ്ടായിട്ടുണ്ട്. ഇത് വീട്ടിൽ ഉപയോഗിക്കാതെ കിടന്ന ഒരു ഉരലുണ്ടായിരുന്നു, അത് അതിലേക്ക് വെള്ളം നിറച്ച് വെച്ചതായിരുന്നു. അതിൽ കൊതുക് വന്ന് മുട്ടയിട്ട് ഇപ്പോൾ കൂത്താടികളായിട്ടുണ്ട്. അവയെ ഞങ്ങൾ ചെറിയ അരിപ്പ ഉപയോഗിച്ച് എടുക്കുകയാണ്. നിറയെ കൂത്താടികളുണ്ട്, പക്ഷേ കൂത്താടികൾ കൂടുതൽ വലിപ്പം എത്തിയിട്ടില്ല കേട്ടോ. ഇത് ഇന്ന് ആണ് ഞങ്ങൾ നോക്കിയത്, അപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ കുറച്ച് ഗപ്പികൾക്ക് ഇട്ട് കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ആ ഒരു വരലിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്കാക്കി ഇനി മീനുകൾക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. മീനുകൾക്ക് ലൈവ് ഫുഡ് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് ഗപ്പികൾക്ക്. നമുക്ക് ചിലവില്ലാതെ തന്നെ ഇങ്ങനെ കൂത്താടികളെ നമുക്ക് കളക്ട് ചെയ്യാൻ കഴിയും. വീടിൻ്റെ ചുറ്റും എവിടെയെങ്കിലുമൊക്കെ ചെറിയ പാത്രങ്ങളിലോ അല്ലെങ്കിൽ ചിരട്ടകളിലോ ഒക്കെ കുറച്ച് വെള്ളം എടുത്തു വെച്ചാൽ മതി. അതിൽ കൊതുക് വന്ന് മുട്ടയിട്ടോളും, എന്നിട്ട് നമുക്ക് കൂത്താടികളെ കിട്ടും. അങ്ങനെ എടുത്തു വെക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇവ കൊതുകായി പോവാതെ അതിന് മുമ്പ് തന്നെ നമ്മളെടുത്ത് നമ്മുടെ ഗപ്പികൾക്ക് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ വീടിൻ്റെ ചുറ്റും കൊതുക് ശല്യം കൂടാൻ കാരണമാകും. അങ്ങനെ ഞങ്ങളിങ്ങനെ ഗപ്പികൾക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ്. പൊതുവേ ഗപ്പികൾക്ക് ഇട്ട് കൊടുത്താൽ തന്നെ സ്പോട്ടിൽ അവ അകത്താക്കും. ഗപ്പികൾ കാണേണ്ട താമസമേ ഉള്ളൂ, അപ്പോഴേക്കും വന്ന് അവ മൊത്തം കഴിക്കുന്നതാണ്. ഏറ്റവും ചിലവ് കുറഞ്ഞ ഒരു രീതിയാണ് ഇങ്ങനെ ലൈവ് ഫുഡ് കളക്ട് ചെയ്യാൻ. എല്ലാവർക്കും വീട്ടിൻ്റെ ചുറ്റിലും ഇങ്ങനെ കൊതുക് വരുന്ന എല്ലാ ഭാഗത്തും ഇതുപോലെ ചെറിയ പാത്രങ്ങൾ വെച്ച് ഗപ്പികൾക്ക് വേണ്ടി ഭക്ഷണം ആർക്കും ഇങ്ങനെ കണ്ടെത്താവുന്നതാണ്. അത് കാരണം വീടിന് ചുറ്റും കൊതുക് പെറ്റുപെരുകുന്നത് കുറയാനൊക്കെ കാരണമാകും. കണ്ടില്ലേ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മത്സ്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോസ് മാത്രമാണ് ഈ ഒരു ചാനലിൽ പോസ്റ്റ് ചെയ്യുക. നമ്മുടെ നാട്ടിലെ നാടൻ മത്സ്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഗപ്പികളെ കുറിച്ചും അതുപോലെ വളർത്തു മത്സ്യങ്ങളെക്കുറിച്ചൊക്കെ മാക്സിമം വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞങ്ങളെ വീട്ടിലെ ഗപ്പികളാണ്, കണ്ടില്ലേ. ഇത് മിക്സ്ഡ് ഗപ്പിയാണ്, അതിൻ്റെ അപ്പുറത്ത് വെറൈറ്റി ഗപ്പിയസൊക്കെ ഉണ്ട്. ഗപ്പിയെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ സാധാരണ ഞാൻ ഈ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് കൂത്താടികളെ ഇട്ട് കൊടുക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് തോന്നി. അപ്പോൾ ഓക്കെ, ബൈ.